അവൾ തിരിഞ്ഞു നോക്കിയപ്പോൾ പിന്നിൽ വിശ്വം നിൽക്കുന്നത് കണ്ടു. എന്താ സോഫി, നീ ഇത്ര പേടിയുള്ള ആളാണെന്നല്ല ഞാൻ കരുതിയിരുന്നത്. ഞങ്ങൾ ഇത്രയും പേർ ഇവിടെയുള്ളപ്പോൾ പിന്നെ നീ എന്തിനാണ് ഇങ്ങനെ പേടിക്കുന്നത്? അവളൊന്നും മിണ്ടാതെ തലകുനിച്ച് നിന്നതേയുള്ളൂ. വിശ്വം നടന്ന് അവൾക്കരികിലെത്തി. ഞാനിവിടെയുള്ളപ്പോൾ നിങ്ങളാരും പേടിക്കേണ്ട ആവശ്യമില്ല. എന്താണിത്? കൂടുതൽ ഏറ്റവും സാമർഥ്യമുള്ള താൻ തന്നെ ഇങ്ങനെയായാൽ ബാക്കിയുള്ളവരുടെയൊക്കെ അവസ്ഥ എന്താകും? പെട്ടെന്ന് സോഫി വിശ്വത്തെ കയറി കെട്ടിപ്പിടിച്ചു. വിശ്വം എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നു. സോഫി, സാരമില്ല, ഒന്നുറങ്ങി എഴുന്നേൽക്കുമ്പോഴേക്കും നിന്റെ പേടിയൊക്കെ പമ്പ കടക്കും. പിന്നെയും ഇവിടെ നിൽക്കാൻ പേടിയാണെങ്കിൽ സോഫി വീട്ടിലേക്ക് പോയിക്കൊള്ളു, അവളുടെ പിടിവിടുവിച്ചുകൊണ്ട് വിശ്വം പറഞ്ഞു. വിശ്വം, എനിക്ക് വിശ്വം കൂടെയുള്ളപ്പോൾ എന്തോ ഒരു ധൈര്യം വന്നതുപോലെ. അപ്പോഴാണ് സോഫിയുടെ തുടുത്ത കവിളത്ത് തൻ്റെ കൈവിരലുകളുടെ പാട് കരിനീലിച്ച് കിടക്കുന്നത് വിശ്വം ശ്രദ്ധിച്ചത്. അയാൾ തൻ്റെ കൈവിരലുകൾ അവളുടെ കവിളിലൂടെ ഒന്ന് ഓടിച്ചു. സോഫി, ഐ എം വെരി സോറി. സോറി ഒന്നും പറയണ്ട, എൻ്റെ ജീവൻ തിരിച്ചു പിടിക്കാൻ വേണ്ടി അടിച്ചതല്ലയോ, സാരമില്ല. അത് പറഞ്ഞിട്ട് അവൾ ഒരു ദീർഘനിശ്വാസം വിട്ടു. എന്നിട്ട് മുടികൾ പിന്നിലേക്ക് മാടി ഒതുക്കി. ദാ, ഞാനിപ്പോൾ പഴയ സോഫിയായി, എന്താ പോരെ? അവളുടെ പെട്ടെന്നുള്ള മാറ്റം കണ്ടപ്പോൾ വിശ്വത്തിന് അവളോട് എന്തു പറയണമെന്ന് പോലും അറിയാതായി. താങ്ക്സ് സോഫി, നീ പഴയ കുട്ടിയായതിന്. ഓക്കെ, ആ താങ്ക്സ് ഞാൻ സ്വീകരിച്ചിരിക്കുന്നു. പക്ഷേ ഈ താടിയും മുടിയൊക്കെ ഇന്ന് തന്നെ വെട്ടിമാറ്റി വിശ്വം പണ്ടത്തെ പോലെ ആവണം. അത് വേണ്ട സോഫി, എനിക്കിങ്ങനെ നടക്കാനാണ് ഇഷ്ടം. ഇനിയുള്ള എൻ്റെ ജീവിതവും ഇങ്ങനെ തന്നെയാണ്. എന്നിൽ മതി, നിർത്ത് വിശ്വം. ദിവ്യ എന്ന ജീവനോടുണ്ടായിരുന്നെങ്കിൽ വിശ്വത്തെ ഇങ്ങനെ കാണാൻ അവൾ ആഗ്രഹിക്കുമോ? ഒരിക്കലും ഇല്ല. വിശ്വത്തിനും അറിയാം ദിവ്യയ്ക്ക് വിശ്വത്തെ എത്രത്തോളം ഇഷ്ടമായിരുന്നുവെന്ന്. ഇന്നില്ലെങ്കിലും മറ്റേതോ ലോകത്തിരുന്ന് അവളിപ്പോൾ ഇതൊക്കെ കണ്ട് സങ്കടപ്പെടും തീർച്ച. അതോർത്തിട്ടുണ്ടോ? വിശ്വം അതിന് മറുപടിയായി ഒന്നും പറഞ്ഞല്ല. ഒന്നമർത്തി മൂളിയ ശേഷം അയാൾ ആ മുറിയിൽ നിന്നും നടന്നുപോയി. അപ്പോഴേക്കും ഭക്ഷണം പാകമായിരുന്നു. എല്ലാവരും ഭക്ഷണം കഴിച്ചതിന് ശേഷം മുറികളിലേക്ക് തിരിച്ചുപോയി. എല്ലാവർക്കും നല്ല ഉറക്കക്ഷീണമുണ്ടായിരുന്നു. സമയം കടന്നുപോയിക്കൊണ്ടിരുന്നു. 4 മണിയോടെ ഓരോരുത്തരായി എഴുന്നേറ്റ് ബാൽക്കണിയിൽ ഒത്തുകൂടി. സോഫി പോയി ഓരോരുത്തർക്കും ചായ ഉണ്ടാക്കി കൊണ്ടുവന്ന് കൊടുത്തു. എവിടെ വിശു? അവൾ ചോദിച്ചു. ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോൾ കുളിക്കുകയായിരുന്നു, ഇപ്പോൾ വരുമായിരിക്കും, അലക്സ് പറഞ്ഞു. അവർ ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ വിശ്വം അവിടേക്ക് വന്നു. വിശ്വത്തെ കണ്ടപാടെ എല്ലാവരും ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റു. അവർക്കാർക്കും വിശ്വസിക്കാൻ പറ്റുന്ന കാഴ്ചയല്ലായിരുന്നു അപ്പോൾ കണ്ടത്. എന്താ എല്ലാവരും ഇങ്ങനെ സൂക്ഷിച്ചു നോക്കുന്നത്, എന്നെ ആദ്യമായി കാണുന്ന പോലെ? വിശ്വം ഒരു പരുങ്ങലോടെ ചോദിച്ചു. പിന്നല്ലാതെ, ഇങ്ങനെ ഒരു കാഴ്ച ഞങ്ങൾക്ക് കാണാൻ സാധിക്കുമെന്ന് ഒരിക്കലും കരുതിയില്ല, നീതു അത്ഭുതത്തോടെ പറഞ്ഞു. സോഫിക്ക് മനസ്സിലപ്പോൾ പല പല വികാരങ്ങളായിരുന്നു. താടിയും മുടിയുമൊക്കെ വെട്ടിയപ്പോൾ വിശ്വം താൻ പ്രതീക്ഷിച്ചതിലും സുന്ദരനാണെന്ന് അവൾക്ക് തോന്നി. അവളുടെ മുഖത്ത് സന്തോഷം നിറഞ്ഞു. എന്തായാലും വിശ്വം സത്യത്തിൽ ഞങ്ങളെയൊക്കെ ഞെട്ടിച്ചു കളഞ്ഞു. ഇത്രയും ലുക്കുണ്ടായിരുന്ന ആളാണല്ലോ ആ കോലത്തിൽ നടന്നിരുന്നത്. ഹോ, ബിനോയി നെടുവീർപ്പിട്ടു. മതി മതി, ഇങ്ങനെയങ്ങ് പുകഴ്ത്താതെ. സോഫി, ഒരു ചായ ഇങ്ങ് തന്നെ. അത്രയും പറഞ്ഞ് വിശ്വം അലക്സിൻ്റെ അടുത്തിരുന്നു. അത് കേൾക്കേണ്ട താമസം സോഫി ചായ വിശ്വത്തിൻ്റെ കയ്യിലേക്ക് കൊടുത്തു. അബദ്ധത്തിൽ കപ്പ് ചരിഞ്ഞ് വിശ്വത്തിൻ്റെ ദേഹത്തേക്ക് കുറച്ച് ചായ വീണു. അയ്യോ, സോറി സോറി വിശ്വം, സോറി. ഹേയ്, സാരമില്ല, ഞാനിതൊന്ന് കഴുകിയിട്ട് വരാം. അതും പറഞ്ഞ് വിശ്വം മുറിയിലേക്ക് പോയി. നീ എന്താ നോക്കി നിൽക്കുന്നേ? പോയി വിശ്വത്തിനൊരു തുണിയെടുത്ത് തുടയ്ക്കാൻ കൊടുക്ക്, സണ്ണി സോഫിയെ നോക്കി പറഞ്ഞു. അവൾ വിശ്വം പോയ പിന്നാലെ മുറിയിലേക്ക് പോയി. മുറിക്കുള്ളിലെത്തിയപ്പോൾ വിശ്വം വസ്ത്രത്തിൽ വീണ ചായ കഴുകിക്കളഞ്ഞ ശേഷം വരുന്നത് കണ്ടു. അപ്പോൾ ഞാൻ പറഞ്ഞാലും അനുസരിക്കുമല്ലേ? വിശ്വത്തിൻ്റെ മുന്നിലേക്ക് കയറി നിന്നുകൊണ്ട് അവൾ പറഞ്ഞു. താങ്ക്സ്. അയാൾ സോഫിയെ നോക്കാതെ പുറത്തേക്ക് നോക്കി പറഞ്ഞു. പെട്ടെന്ന് സോഫി അയാളെ വരിഞ്ഞു മുറുക്കി കെട്ടിപ്പിടിച്ച് ചുണ്ടിൽ അമർത്തി ചുംബിച്ചു. പെട്ടെന്നായതുകൊണ്ട് വിശ്വത്തിന് പ്രതികരിക്കാനായില്ല. എനിക്ക് വിശ്വത്തെ ഒരുപാട് ഇഷ്ടമാണ്, ഒരുപാടെന്ന് വെച്ചാൽ ഒരുപാട് ഒരുപാട്. വിശ്വത്തിൻ്റെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞുകൊണ്ട് തന്നെയാണ് എൻ്റെ അപ്പച്ചനും അമ്മച്ചിയും ഇച്ചായനും തീർച്ചയായും വിശ്വത്തെ ഇഷ്ടപ്പെടും. ചേ, നിർത്ത്.
ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത് നിന്നോടുള്ള ഇഷ്ടം കൊണ്ടാണെന്ന് കരുതിയോ? എങ്കിലല്ല, ഇത് എൻ്റെ ദിവ്യയ്ക്ക് വേണ്ടിയാണ്. നീ ചെയ്ത തോന്നിയവാസത്തിന് ഞാനിപ്പോൾ മറുപടിയൊന്നും പറയുന്നില്ല. ഇനി ഇത് ആവർത്തിക്കരുത് കേട്ടല്ലോ. ഓ, പിന്നെ ഇയാളെ ഒന്ന് ഉമ്മ വെച്ചെന്ന് കരുതി ആകാശം ഇടിഞ്ഞു വീഴാൻ പോവല്ലയോ? എന്തായാലും എനിക്ക് തെറ്റായിട്ടൊന്നും തന്നെ തോന്നുന്നില്ല. ഞാൻ പോട്ടെ വിശ്വേട്ടാ. അതും പറഞ്ഞുകൊണ്ട് അവൾ പുറത്തേക്ക് ഓടിപ്പോയി. വിശ്വം മുറിക്കുള്ളിൽ തനിച്ചു നിന്നു. സമയം വീണ്ടും കടന്നുപോയിക്കൊണ്ടിരുന്നു. സൂര്യൻ കടലിൽ താഴ്ന്നു. അന്തരീക്ഷത്തിലെ ഇരുട്ടിൻ്റെ കണങ്ങൾക്ക് കട്ടിക്കൂടിക്കൂടി വന്നു. തലേ ദിവസത്തെ സംഭവം ആവർത്തിക്കാതിരിക്കാനായി അവരെല്ലാവരും നേരത്തെ തന്നെ ആ വലിയ മുറിക്കുള്ളിൽ ഒത്തുകൂടിയിരുന്നു. വിശ്വം ഓജോ ബോർഡ് നിവർത്തിവെച്ചു. അപ്പോഴേക്കും അലക്സ് ക്യാമറ ഓണാക്കി. ഇന്ന് നമ്മൾ പുതിയൊരു വഴിയിലൂടെയാണ് ആത്മാവിനെ വിളിച്ചു വരുത്താൻ പോകുന്നത്. അതിനായി ഒരാളെ എനിക്ക് ആവശ്യമുണ്ട്. ആൺകുട്ടികളിൽ ആരെങ്കിലും ഈ കിടക്കുന്ന കസേരയിൽ വന്നിരിക്കും. വിശ്വം അങ്ങനെ പറഞ്ഞപ്പോൾ ചുറ്റുമുള്ളവർ തമ്മിൽ തമ്മിൽ നോക്കി. ഞാനിരിക്കാം. ആദർശ് നടന്നു വന്ന് കസേരയിലിരുന്നു. ഇനി ഞാൻ പറയുന്നതെല്ലാവരും ശ്രദ്ധിച്ചു കേൾക്കണം. നമ്മൾ ഇന്ന് ലോറൻസിൻ്റെ ആത്മാവിനെയാണ് വിളിക്കാൻ പോകുന്നത്. അവൻ്റെ നിർദ്ദേശപ്രകാരമാണ് കൂടെയുള്ള ആത്മാക്കൾ നമ്മളെ ഉപദ്രവിക്കുന്നത്. അതുകൊണ്ട് അവനെ തന്നെ നമുക്ക് വിളിക്കണം. പക്ഷെ ഒരു കാര്യം, അവൻ ദുരാത്മാവാണ്. അപ്പോൾ നമ്മൾ ബാഡ് സ്പിരിറ്റിനെയാണ് വിളിക്കാൻ പോകുന്നത്. അത് കേട്ടപ്പോൾ എല്ലാവരിലും പല വിധത്തിൽ സംശയമുണ്ടായി. കാരണം ബാഡ് സ്പിരിറ്റിനെ വിളിച്ചാലുണ്ടാകുന്ന ഭവിഷ്യത്തുകൾ അവർക്ക് വിശ്വം പറഞ്ഞുകൊടുത്തിരുന്നു. എനിക്ക് പകരം ആദർശാണ് ബോർഡിൽ കോയിൻ വയ്ക്കുന്നതും വിളിക്കുന്നതും. തീർച്ചയായും ലോറൻസ് ആദർശിൽ കടന്നുകൂടാതിരിക്കില്ല. നമ്മൾ ആദർശിൻ്റെ ശരീരം കസേരയിൽ ബന്ധിക്കണം. അവനെ അനങ്ങാൻ അനുവദിക്കരുത്. പക്ഷെ അവന് കോയിനിൽ ചൂണ്ടുവിരൽ വയ്ക്കാവുന്ന രീതിയിൽ വലത് കൈ മാത്രം കുറച്ചയച്ചു കെട്ടണം. ഇനി ആദർശിലൂടെയാണ് നമ്മൾ ലോറൻസിനെ അറിയാൻ പോകുന്നത്. വിശ്വം പറഞ്ഞു തീർന്നപ്പോൾ ആദർശ് അയാളെ ദയനീയമായൊന്ന് നോക്കി. നീ പേടിക്കേണ്ട ആദർശ്, നിനക്കൊന്നും വരാതെ ഞാൻ നോക്കിക്കൊള്ളാം. വിശ്വം അവൻ്റെ കയ്യിലമർത്തി. ആ സമയം ബാക്കിയുള്ളവരുടെ ചിന്തകൾ മുഴുവനും തങ്ങൾക്ക് മുന്നിൽ അരങ്ങേറാൻ പോകുന്ന ആകാംക്ഷ നിറഞ്ഞ നിമിഷങ്ങളെക്കുറിച്ചായിരുന്നു.